थैंक यू भाई, थैंक यू। सब्सक्राइब हम लोग ट्रेन हो गया, आप लोग भी आइए आसाम में। हम भी अयोध्या जा रहे हैं और हम भी असम से, ये दोनों भाई हम एक साथ में। आपका नाम? मेरा नाम तपन सुनवाल है। नमस्ते सबके लिए। ओके, हमें സെറ്റ് ക്ലൈമറ്റ്, അടിപൊളി അടിപൊളി. നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് ജാനുവരി 30, 2024. ഞാൻ ഇന്ന് ഷിലോങ്ങിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. ഇന്ന് രാത്രി 7:45 അയോധ്യയിലേക്കുള്ള ട്രെയിനിലാണ് ഞാൻ പോകുന്നത്. അതായത് ട്രെയിൻ നമ്പർ 1593 NTSK ASR എക്സ്പ്രസ്. അതായത് ന്യൂ ടിങ്സുക്ക ജംഗ്ഷൻ ടു അമൃത്സർ ജംഗ്ഷൻ. ഇന്ന് രാത്രി 7:45 ഗുവാഹട്ടിയിലെത്തുന്നത്. 1-ാം തീയതി, ഫെബ്രുവരി 1-ാം തീയതി രാവിലെ 2:30 അയോധ്യ ജംഗ്ഷനിലെത്തും. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് എക്സാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇത് കണ്ടോ, ഒരു ട്രെയിനിൻ്റെ ബോഗീനെ കൺവേർട്ട് ചെയ്തൊരു റെസ്റ്റോറൻറ്റ് ആക്കിയിരിക്കുകയാണ്. ഇത് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇത് കൊള്ളാമല്ലേ ഗൈസ്? ഇവിടെ വേറൊരു സംഭവം, പഴയ കാലത്തെ സ്റ്റീം എഞ്ചിനില്ലേ, അതിനെ എടുത്ത് എന്താണ് ലൈറ്റൊക്കെ വെച്ച് ഫ്രണ്ടിൽ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ്. ചാനലിൽ ആദ്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് ഷിലോങ്ങിൽ വന്നതെന്നുള്ളതെല്ലാം എൻ്റെ പ്രീവിയസ് വീഡിയോസിലുണ്ട്. മെയിൻ റീസൺ വേറെ ഒന്നുമല്ല, എൻ്റെ വൈഫ് മേഘാലയക്കാരിയാണ്. അങ്ങനെ പുള്ളിക്കാരിനെ കാണാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ ഷിലോങ്ങിലുള്ള 2-3 ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയ വീഡിയോസൊക്കെ ബാക്കിലോട്ടുണ്ട്. ഡു ചെക്ക് ഇറ്റ് ഔട്ട്. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ്. ഇതുവഴി നേരെ കയറി പോകുമ്പോൾ ആദ്യം ചെല്ലുന്നിടത്ത് തന്നെ നമുക്ക് ട്രെയിനിൻ്റെയൊക്കെ സ്റ്റേറ്റസൊക്കെ കൊടുക്കാനുള്ള ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇവിടെ നിന്ന് നേരെ റൈറ്റിലോട്ട് തിരിയുന്നതാണ് എൻട്രൻസ്. നമ്മുടെ നരേന്ദ്രമോദിയുടെ സെൽഫി സംഭവം അതിവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഫുള്ളി സോളാർ പവേർഡ് റെയിൽവേ സ്റ്റേഷനാണിത്. പിന്നെ ഇത് A1 കാറ്റഗറി ലിസ്റ്റിലുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻട്രൻസിൽ ബാഗൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പം ചെക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. അതെ ഗൈസ്, ഞാൻ ബാഗൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള പോലീസ്, റെയിൽവേ പോലീസാണെങ്കിൽ പറഞ്ഞു ഈ ക്യാമറ ഒന്നും അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, വ്ളോഗ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്താണ് കണ്ടു കഴിഞ്ഞാൽ പിടിച്ചു വയ്ക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ക്യാമറയും ട്രൈപോഡും എല്ലാം എടുത്ത് ബാഗിൻ്റെ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചു വെച്ചു. ഇപ്പം എന്താ വീണ്ടും റീഅസംബിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ നിന്നപ്പോഴേ ഇവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു, ഈ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ ഈ ലോഞ്ച് ഒക്കെ ഉണ്ടെന്ന് പറയണ്ട. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതുണ്ടോ, എക്സിക്യൂട്ടീവ് ലോഞ്ച്. അഡൾട്ടിന് 30 രൂപയും ചിൽഡ്രന് 20 രൂപയും പെർ അവറാണ് പറയുന്നത്. ഗൈസ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ, 30 രൂപയേ ഉള്ളൂ. ഇതാണ് കേട്ടോ ലോഞ്ച്. ഇതുവഴി കയറിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് അകത്തോട്ട് തന്നെ ഉണ്ട് വഴി. ഞാൻ ആദ്യം ഒന്ന് ഇരിക്കട്ടെ. ഗൈസ് ഈ സെറ്റപ്പ് കൊള്ളാം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഞാൻ വ്ളോഗിങ് എന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിൻ്റെ അകത്ത് കയറില്ല. ഇത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുമെന്ന് വിചാരിച്ച് ഞാൻ കയറിയതാണ്. അകത്ത് തന്നെ ഒരു ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ ആളുകൾ ഇരിക്കുന്ന. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇവിടെ ഒരു മസാജിങ് ചെയറുണ്ട്, ഫുൾ ബോഡി മസാജിങ്. ഇത് 10 മിനിറ്റ്സ് 100 രൂപയും പിന്നെ 20 മിനിറ്റ്സിന് 150 രൂപയും ആണ് അവർ പറയുന്നത്. ഗൈസ് എനിക്ക് ഇങ്ങനത്തെ സെറ്റപ്പ് നമ്മുടെ തമ്പാനൂരുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഇതാണ് സംഭവം. ഇങ്ങേറ്റം മുതൽ നമുക്ക് നേരെ പോയാൽ
നേരെ പോകണമെന്നുണ്ടെങ്കിൽ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. സംഭവം നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെപ്പറേറ്റ് ടോയ്ലറ്റൊക്കെ ഉണ്ട്. വാളിൽ കംപ്ലീറ്റ് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണെന്ന് തോന്നുന്നു. എനിക്ക് പൊളിറ്റിക്സിലൂടെ വലിയ തന്നെ ഫസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഓഫ് ആസാം. എല്ലാം പൊളിറ്റിക്സ് ഒന്നും നമുക്ക് ഈ ചാനലിൽ വേണ്ട ഗൈസ്. അങ്ങനെ ലോഞ്ചിൽ നല്ല സുഖം പിടിച്ചിരുന്നപ്പോഴത്തേക്കും അനൗൺസ്മെൻറ്റ് വന്നായിരുന്നു. ട്രെയിന് പ്ലാറ്റ്ഫോം നമ്പർ 4 വരുന്നത്. ഇതാ ഇവിടെ പ്ലാറ്റ്ഫോം നമ്പർ 2 ഉം 3 ഉം. അപ്പം ഇതും കഴിഞ്ഞ് പോകണം കേട്ടോ. നോക്കട്ടെ, ഇനി പ്ലാറ്റ്ഫോമിലെത്തിയിട്ട് പറയാം. ഗൈസ് അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ 4 എത്തിയായിരുന്നേ. ട്രെയിൻ ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടായിരുന്നോ? ഡിഫൻസ് ആർമിയുടെ വെഹിക്കിളാണേ. ഇത് എങ്ങോട്ടാണ് പോണതെന്നൊരു പിടിയില്ല, പക്ഷേ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഗൈസ് ഞാൻ ഇന്ന് പോകുന്ന കോച്ച് AC 3 ടയർ എക്കണോമിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് AC 3 ടയർ എക്കണോമിയിൽ ട്രാവൽ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഗൈസ് അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഒരു 3 പേര് വന്നായിരുന്നേ. ചാനലിൻ്റെ നെയിമൊക്കെ ചോദിച്ചായിരുന്നു. ബൈ, आपका नाम? My name is Brijesh Kumar Sharma. Brijesh Kumar. हाँ? सुमन. अभिषेक. ओके, थैंक यू भाई, थैंक यू. സബ്സ്ക്രൈബ്. അപ്പം നമ്മൾ എല്ലാവരും സെയിം ട്രെയിനിലാണ് കേട്ടോ. ഗൈസ് എൻ്റെത് B5 അല്ല കേട്ടോ, M5 ആണ്. അത് ഈ ട്രെയിനിൻ്റെ ഏറ്റവും ബാക്കിലാണ് ഗൈസ്. അപ്പം അങ്ങോട്ട് നേരെ ഓട്ടമാണ്. അങ്ങ് ഏറ്റവും ബാക്കിൽ കാണുന്നില്ലേ, അതാണ് കേട്ടോ. B സീരീസ് വരുന്നതെല്ലാം 3rd AC, M സീരീസ് വരുന്നതെല്ലാം 3rd AC എക്കണോമി. അപ്പം ഇനി ട്രെയിനിനകത്ത് വെച്ച് കാണാം. ഗൈസ് M5 എത്തി കേട്ടോ. ഇതാണ് ബോഗി, ഈ കാണുന്നത്. ഇതിൽ 15ാമത്തെ നമ്പറാണ്. അങ്ങനെ കയറിയാണ്. ഓ, സ്ലൈഡിങ് ഓപ്പൺ ആണ് കേട്ടോ. എൻ്റെ അമ്മേ, 15. അങ്ങനെ ഗൈസ് 15ാമത്തെ നമ്പർ എത്തിയായിരുന്നു. ഒന്നിരുന്നിട്ടൊക്കെ ഞാൻ വരാം ഗൈസ്. ഗൈസ് ഞാനിവിടെ ഇരുന്നായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ സീറ്റ്, സൈഡ് ലോവർ. ഞാനൊരു ക്വിക്ക് ടൂർ തരാം കേട്ടോ ഗൈസ്. ഇത് 3rd AC എക്കണോമി എന്ന് പറഞ്ഞിരുന്നാലും ഇതിൽ റീഡിങ് ലൈറ്റ് ഉണ്ട് അതല്ലേ. പിന്നെ നോർമലി കാണാത്തൊരു സംഭവമുണ്ട്, അതാ USB പോർട്ട്. പിന്നെ എന്താണ്, സ്വിച്ച് ഉണ്ട്. പിന്നെ ഈ സൈഡിലോട്ട് പോയ ബോട്ടിൽ ഹോൾഡർ ഉണ്ട് കേട്ടോ. ഒരു യൂണീക്ക് സ്റ്റൈലിലാണ് ഇത്. ഇങ്ങനെ നല്ല സെറ്റപ്പ് അല്ലേ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഏറ്റവും കിടിലൻ സംഭവം എന്താണെന്നറിയാതെ, വേണ്ട ഓരോ കമ്പാർട്ട്മെൻറ്റ് ഓരോ ഇതിൽ ഇൻഡിവിജ്വലായിട്ട് AC ഹോൾ പോക്കറ്റ്. ഗൈസ് ഇത് 3rd AC എക്കണോമി എന്ന് പറയുന്നാലും 3rd ACനെക്കാട്ടിലും കിടിലൻ സെറ്റപ്പാണല്ലോ ഗൈസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സൈഡ് 3-6 പോയി കഴിഞ്ഞാൽ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ 3rd ACയിൽ നിന്ന് മാറി നോക്കിക്കഴിഞ്ഞാൽ വരുന്നത് ഇത്രയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ട് ഓരോ AC വെൻ്റ് ഈ സൈഡിൽ വേണ്ട ഓരോ സൈഡിലുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന്, അതേപോലെ തന്നെ താഴെ അവിടെ ആളുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കുന്നില്ല. പിന്നെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് കേട്ടോ വാഷിങ്, വെള്ളം. ഗൈസ് ഫുഡ് ഞാൻ ഓർഡർ ചെയ്തായിരുന്നു.
ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഫെബ്രുവരി 1 വെളുപ്പിന് 2 മണിക്കാണ് അയോധ്യയിലെത്തുന്നത്. അപ്പം ഇന്ന് രാത്രി ഇനി നാളെ രാത്രിയും കൂടെ ഈ ട്രെയിനിൽ സ്പെൻഡ് ചെയ്യണം. ഏകദേശം 31 hours ട്രാവൽ ജേർണി. ഗൈസ് അങ്ങനെ നിന്നപ്പോഴത്തേക്കും ഈ ട്രെയിനിലെ സ്റ്റാഫ് തന്നെ വന്നായിരുന്നു. आपका नाम? मेरा नाम तपन सुनवाल है. नमस्ते सबके लिए. ओके. मैं असम का हूँ. अभी सफर कर रहा है, मतलब स्टाफ है. ड्यूटी है मेरा अमृतसर तक. असम से मतलब अमृतसर तक, न्यू तिनसुकिया से अमृतसर पंजाब तक ड्यूटी है मेरा. फिर वापस आएगा मतलब अमृतसर से तिनसुकिया. പുള്ളിക്കാരൻ ഈ ട്രെയിനിൻ്റെ തേർഡ് AC എക്കണോമിയും തേർഡ് ACയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൈസ് അങ്ങനെ ബെഡെല്ലാം സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ കിടക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങി. പിന്നെ ഗൈസ് എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇത്രയും സൂക്ഷിച്ച് ഒരു ബാഗ് വയ്ക്കുന്ന. ഈ ബാഗിൻ്റെ അകത്താണ് കോപ്രോ പിന്നെ ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും വെക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഞാൻ പേടിച്ച് സാധനങ്ങൾ കൊണ്ടുപോകണം ഏറ്റവും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇനി നാളെ ഒരു ദിവസം ഒരു രാത്രിയും ഈ ട്രെയിനിലാണ്. മറ്റന്നാൾ വെളുപ്പിനെ 2 മണിക്ക് അയോധ്യയിലെത്തും. ഇനി നാളെ കാണാം ഗൈസ്. അങ്ങനെ ഗുഡ് മോർണിംഗ് ഗൈസ്, വെൽക്കം ടു ഡേ 2. അങ്ങനെ രാവിലെ എണീറ്റു, ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഞാൻ പുറത്തോട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല ക്ലൈമറ്റ്. ഇപ്പോൾ ഞാൻ ബീഹാറിലൂടെ ബഗൽപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നല്ല ക്ലൈമറ്റ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ളും മഞ്ഞാണ്. ഇത് ഞാൻ നേരത്തെ ഷിലോങ്ങിലോട്ട് പോയ സമയത്ത് ഇതേപോലത്തെ ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ വിറച്ച് നിന്നേനെ. ഇപ്പോൾ ഷിലോങ്ങിൽ പോയി തണുപ്പ് നല്ലതായിട്ട് തഴമ്പിച്ച് കൈ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നോക്കി ഇതുണ്ടോ, സെറ്റ് ക്ലൈമറ്റ്, അടിപൊളി. പിന്നെ വേറെ ഒന്ന്, ഞാനിവിടെ ട്രെയിനിൽ തന്നെ വേറെ 2 പേര് രാം മന്ദിറിൽ പോണവരെ പരിചയപ്പെട്ടായിരുന്നു. അത് ഞാൻ വഴിയെ പരിചയപ്പെടുത്താം കേട്ടോ. ഇപ്പം പുള്ളിക്കാരൊക്കെ അകത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം അവർ ഫ്രീ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 പേര് എൻ്റെ കൂടെ ജോയിൻ ചെയ്തെന്ന്. ഇതാണ് കേട്ടോ ഒരാൾ. मेरा नाम रातुल है, मैं आसाम से हूँ. अभी जा रहा हूँ अयोध्या में. भाई को मिलके अच्छा लगा. अभी हम लोग ट्रेन हो गया. आप लोग भी आइए आसाम में, और अभी आइए अयोध्या में भी आइए. सब लोग राम मंदिर कैसा है सब लोग को दिखाएगा भाई. हम भी दिखाएगा, मेरा ब्लॉग में भी निकलेगा. चलिए मिलिए. വേറൊരു കൂട്ടുകാരനാണ്. My name is Ivan Kaur. I am from Assam. हम भी अयोध्या जा रहे हैं और हम भी असम से. ये दोनों भाई हम एक साथ में आए हैं. ये भाई को मिल गया, अच्छा लगा. अभी हम लोग अयोध्या एक्सप्लोर करेंगे और फिर मिलते हैं कभी. जय श्री राम. ജയ് ശ്രീറാം. നമ്മൾ 2 പേരും കിട്ടിയത് ഒരുമിച്ചാണ്. ഇവർ 2 പേരും കൂട്ടുകാരാണ്. ആസാമിൽ നിന്നാണ് വരുന്നത്. ഞാൻ പോകുന്ന അതേ ട്രെയിനിലായിരുന്നു, പക്ഷെ വേറെ കമ്പാർട്ട്മെൻ്റ് എന്നേ ഉള്ളൂ. അപ്പം ഇനി അങ്ങോട്ടുള്ള അയോധ്യ ജേർണി കംപ്ലീറ്റ്ലി നമ്മൾ 3 പേര് ഒരുമിച്ചായിരിക്കും. ഇനി ആരെങ്കിലും കിട്ടി അവരെയും കൂടെ ഈ ജേർണിയിൽ ജോയിൻ ചെയ്യിപ്പിക്കും കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളെവിടെയോ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 40-45 മിനിറ്റോളം ആയി. ട്രെയിന് മാറുന്നില്ല. ഈ സ്റ്റേഷനിൽ തന്നെ നിൽക്കുകയാണ്. ഏത് സ്റ്റേഷനാണെന്ന് ഒരു പിടിയില്ല കേട്ടോ. അങ്ങനെ വന്നപ്പം പുതിയൊരാളിനെ കിട്ടിയായിരുന്നു. പുള്ളിക്കാരനെ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പം സുനിൽ ഠാക്കൂർ. ഓക്കെ. പുള്ളിക്കാരൻ ഞങ്ങൾ അയോധ്യയിലല്ല, അതിന് മുന്നേ ആണ് ഇറങ്ങുന്നത് കേട്ടോ. പുള്ളിക്കാരനെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു ചാനൽ. അപ്പം ഇതേപോലെ കൂടുതൽ ആളുകളെ കിട്ടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇനി യാത്ര തുടരുകയാണ്. യോ ഗൈസ്, വെൽക്കം ബാക്ക്. അങ്ങനെ ഒരു നീണ്ട ഒരു ഉറക്കത്തിന് ശേഷം ഒരു ഫുൾ എനർജിയോടെ ഒരു റിട്ടേൺ ആണ് ഗൈസ്. ഇപ്പോൾ സമയം രാത്രി 10 മണി.
ആയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ വാരണാസി സിറ്റിയിൽ എത്തി. ഇനി ഒരു സ്റ്റേയും കൂടെ ഉണ്ട്, ഇനി ഒരു സ്റ്റോപ്പും കൂടെ ഉണ്ട്, അക്ബർപൂർ എന്ന് പറയുന്ന സ്ഥലം. അക്ബർപൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അയോധ്യ ജംഗ്ഷൻ. രാത്രി ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ട്രെയിൻ എടുത്താൽ രാത്രി 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ട്രെയിൻ എടുത്തു എന്ന് തോന്നുന്നു. നമ്മുടെ ആണോ അതോ ഗൈസ് ട്രെയിൻ എടുത്തിട്ടില്ലായിരുന്നു. സംഭവം നമ്മളിപ്പോൾ നിൽക്കുന്ന വാരണാസി ജംഗ്ഷനിലാണ്, അല്ല വാരണാസി സിറ്റിയിലാണ്. നമുക്ക് പോകേണ്ടത് വാരണാസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. എന്താ ഇതിൽ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇനി നമുക്ക് വാരണാസി ജംഗ്ഷനിലാണ് പോകേണ്ടത്. ട്രെയിൻ ഇപ്പോൾ ഏർലിയാണ് എത്തിയിട്ടുള്ളത്, അതുകൊണ്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ സമയം രാവിലെ 2:30 ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി. ബാക്കിയുള്ള 2 പേരും കൂടെ ഉണ്ടതാ. ഒരാൾ മറ്റേയാൾ ഇവിടെ കട്ട എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു സ്റ്റേഷൻ ഉണ്ടായിരുന്നേ, അതല്ലായിരുന്നു നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ. അത് പാസ് ചെയ്ത് പോയി. ഇവിടെ പുള്ളിക്കാരൻ എത്രയും വേഗം എത്താൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സെറ്റപ്പിലായിരുന്നു. നല്ല തണുപ്പുമുണ്ട് കേട്ടോ. ഷിലോങ്ങിലെ തണുപ്പല്ല, ഇത് വേറെ ഒരു ടൈപ്പ് തണുപ്പ്. ഷിലോങ് എന്ന് പറയുമ്പോൾ ഹൈ റേഞ്ചിൽ മലയോരത്തിലെ തണുപ്പാണല്ലോ. ഇത് കുറച്ചും കൂടെ ഗൈസ് എത്തിയായിരുന്നു കേട്ടോ. എത്തി രഞ്ജൻഭൂമി. ഓ മാരകാന്തകാരമാണല്ലോ. Oh man. May I have your attention, please? Train number 1593 from to Amritsar via Lucknow, Bareilly Junction, Moradabad, Ambala is arriving on platform number 2. यात्रीगण कृपया ध्यान दें, गाड़ी संख्या 1, 5 ശ്രീറാം. ഗൈസ് അങ്ങനെ എത്തിയായിരുന്നു. ഇപ്പം അയോധ്യയിലെ അയോധ്യ ചന്ദ് എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ക്ലൈമറ്റ് 13 ഡിഗ്രിയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കൂടെയുള്ള ആ പുള്ളിക്കാരൻ്റെ കൂട്ടുകാരനാണ് ആ ബാക്കിൽ വിദൂരതയിൽ നടന്നു പോകുന്നത്. ഗൈസ് ഈ റെയിൽവേ സ്റ്റേഷൻ നല്ല വലുതാണ് കേട്ടോ. ഇവിടെ തന്നെ 5 പ്ലാറ്റ്ഫോം ഉണ്ട്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന 4ാമത്തെ പ്ലാറ്റ്ഫോമാണെന്ന് തോന്നുന്നതാ. 5 പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് എക്സിറ്റിൽ പോകണം. പിന്നെ ഇവിടെ നിന്ന് ഇനി നേരെ അയോധ്യയിലെ ആദ്യത്തെ ഡോർമെട്രിയിലോട്ടാണ് യാത്ര. അത് എൻ്റെ അടുത്ത വ്ളോഗിൽ ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം അടുത്ത വ്ളോഗ് ഇത് നിർത്തിയ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് അടുത്ത ദിവസമേ അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗിലേക്ക് കാണാം.